അല്ല, ഇക്കാര്യത്തിൽ ഇപ്പൊ ഈ സ്ത്രീ തൊഴിലാളികൾ സംസാരിച്ച ആ വസ്തുത അന്വേഷിച്ച് ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഈ ശങ്കർ മോഹനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ശങ്കർ മോഹൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന അടൂരിനെതിരെ നിയമ നടപടി സ്വീകരിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? അവർക്ക് ഭരണഘടന ബാധകമല്ലേ? സ്ത്രീ തൊഴിലാളികളെ അവരുടെ ഡ്യൂട്ടിയിൽ അസൈൻ ചെയ്യാത്ത ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം അധികാരം ഉപയോഗിച്ച് അവരെ അടിമപ്പണി ചെയ്യിച്ചെങ്കിൽ അടൂർ വന്ന് കോടതി വന്ന് സമാധാനം പറയട്ടെന്ന്. ഇയാൾ എന്താ ഈ കാണിക്കുന്നത്? ജാതി, എനിക്ക് ജാതിയില്ലെന്ന് വെറുതെ പറഞ്ഞു നടക്കുക, ആൾക്കാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുക, ആ വീട്ടകത്തേക്ക് കുളിച്ചിട്ട് കയറിയാൽ മതിയെന്ന്. ആ നായരാണോ? കുഴപ്പമില്ല, കയറിക്കോളാം പറയാ. ഇത്തരം ശുദ്ധ വിവരം കേട്ട മാനവിക ബോധമില്ലാത്ത തനി ജാതി ആയിട്ടുള്ള ഈ ശരീരങ്ങൾ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വിട്ടുപോകുന്നത് തന്നെയാണ്. ഇവർക്കെതിരെ നടപടിയാണ് ഗവൺമെന്റ് എടുക്കേണ്ടത്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ വകുപ്പുണ്ട്. അവർ സംവരണം അട്ടിമറിച്ചിട്ടുണ്ട്. സംവരണം അട്ടിമറിച്ചെങ്കിൽ സി എസ് ടി അട്രോസിറ്റിയാണത്, അട്രോസിറ്റിയാണത്. അവസര നിഷേധമാണ് നടന്നിരിക്കുന്നത്. സ്ത്രീ തൊഴിലാളികളെ ബലം പ്രയോഗിച്ച് ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് അധികാരം ഉപയോഗിച്ച് പണിയെടുപ്പിച്ചിട്ടുണ്ട്. അടിമപ്പണിയാണത്. ഈ കുറ്റത്തിന് സമാധാനം പറയണം അവര്. ഈ വിവര അഭിജാത കുടുംബത്തിൽ ജനിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ടാണോ ആ സ്ഥാപനം നടക്കുന്നത് എന്നതാ കോടതി പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് ഈ അടൂർ ഗോപാലകൃഷ്ണനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലേ? അയാളോട് പറയാ, നിങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കേണ്ട. അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഈ തൊഴിലാളികൾ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലാളികൾ ആരോടെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ, ഒരു പക്ഷേ അതാണ് ഇപ്പോൾ തൊഴിലാളികളൊക്കെ പറയുന്നത്, അവർക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇന്ന് അദ്ദേഹം ഒക്കെ വാർത്താ സമ്മേളനത്തിൽ ഇവർക്കെതിരെ ഉയർന്ന വലിയ വലിയ പുച്ഛമുണ്ട്. ഒപ്പം തന്നെ ശങ്കർ മോഹന്റെ ഭാര്യയെ വലിച്ചിഴച്ചതിലുള്ള നീരസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും അദ്ദേഹം ഇവരെ കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ ജീ മലയാളം ന്യൂസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.